ഹായ് ഗൈസ്, ഞാൻ സുരേഷ്. അപ്പോൾ നമ്മുടെ ചാനലിൽ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ആദ്യമേ സ്വാഗതം പറഞ്ഞുകൊണ്ട് നമ്മൾ തുടങ്ങുവാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഈ തണുപ്പ് കാലത്ത് ചുമ വരുന്നത് വളരെ സ്വാഭാവികമാണ്. ഈ ചുമ തുടങ്ങിക്കഴിഞ്ഞാൽ അതെങ്ങനെയാണ് വീട്ടിൽ നിന്ന് തന്നെ ഇപ്പോഴായിട്ട് എങ്ങനെ റെഡിയാക്കുക എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ വേണ്ടി പോണത്. നമുക്ക് ആദ്യം എന്താ വേണ്ടതെന്ന് വെച്ചാൽ തുളസിയാണ് ഇതിൽ പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് അവസാനം വരെ എല്ലാവരും കാണണം. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലോട്ട് പോവാം. കണ്ട, ഇതാണ് നമ്മുടെ തുളസി. എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? വേറെ ലെവലാണ് കാഴ്ചയിൽ തന്നെ. നമുക്കിത് ഓരോന്നായിട്ട് എന്ത് ചെയ്യാം, നമുക്ക് പറിച്ചെടുക്കാം. അയ്യോടെ വന്ന് നമുക്ക് നല്ല തളിരുള്ളത് മതി കേട്ടോ. ഇതെങ്ങനത്തെ കണ്ട, നല്ല അടിപൊളിയായിട്ട് തളിരുള്ള സാധനമാണ് നമുക്ക് മെയിനായിട്ടും വേണ്ടത്. ഞാൻ നമുക്ക് കുറേ പറിക്കാം. ഇതാ നമ്മളിപ്പോൾ ഇത്രയും പറിച്ചിട്ടുണ്ട്. നമുക്കിത് കുറേ വേണം. നമുക്കൊരു 2 ഗ്ലാസ് വെക്കുന്ന രീതിയിൽ, അതായത് 2 ഗ്ലാസ് കുറുകി എത്തുമ്പോഴേക്കും 1 ഗ്ലാസ് ആയിട്ട് മാറും. ഇതിലാണെങ്കിൽ നിറച്ച് തുളസി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഫ്ലവറോട് കൂടിയിട്ടാണ് എടുക്കണത്. പിന്നെ ഇതിൻ്റെ മണം എന്ന് പറയണതേ ഒരു രക്ഷയില്ല കേട്ടോ. ഇത് നമ്മളൊന്ന് ചെറുങ്ങനെ ഇതാക്കുക, ഇങ്ങനെ ആക്കിയിട്ട് പൊന്നും മണം എന്ന് വെച്ചാൽ മണം വേറെ ലെവലാണ്. ഇത് നമ്മൾ ശരിക്കും വെച്ച് പിടിപ്പിച്ചതൊന്നുമല്ല, നമ്മൾ പറമ്പിൽ ഇങ്ങനെ കിടക്കുന്ന സംഭവമാണ്. അപ്പോൾ നമ്മൾ അതൊന്ന് ഡയറക്റ്റായിട്ട് എടുക്കില്ല. നമ്മുടെ ഔഷധ ഗുണങ്ങൾ ഏറെ ഉള്ളതാണ് നമ്മുടെ തുളസി എന്ന് പറയുന്നത്. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന സംഭവമാണ്. പിന്നെ ചെറിയ മക്കൾക്കൊക്കെ പനി ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, തുളസി നല്ലോണം വെള്ളം ചേർക്കാണ്ട് നല്ലോണം കൈ കൊണ്ട് നരടിയിട്ട് അതിൽ കിട്ടുന്ന വെള്ളം എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ചെറിയ പിള്ളേരുടെ ദേഹത്ത് തേച്ച് കഴിഞ്ഞാൽ അവരുടെ അസുഖമൊക്കെ മാറിക്കിട്ടും. പിന്നെ ഇത് കഫത്തിന് വളരെ വളരെ നല്ലതാണ്. പിന്നെ അമ്പലങ്ങളിൽ നമുക്ക് പൂജയായിട്ടൊക്കെ നമുക്ക് തുളസി കിട്ടാറുണ്ട്. പിന്നെ നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധശേഷി നിലനിർത്തുവാൻ നമ്മൾ ഡെയിലി 2 ഇല വീതം തുളസി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന് ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ ചുമക്കുള്ള കഷായം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് സാധനങ്ങൾ വേണ്ടതെന്നാണ് ഞാൻ പറയാൻ വേണ്ടി പോണത്. ആദ്യം നമ്മുടെ തുളസി, രണ്ടാമത് കുരുമുളക്, ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി, പിന്നെ ഒരു വെറ്റില, ഒരു നാരങ്ങ. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ടാണ് നമ്മളിത് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് നമുക്ക് കാണാം. വെറ്റില, ഇഞ്ചി, കുരുമുളക്, ഒരു നാരങ്ങ, 2 ഇതള് വെളുത്തുള്ളി, പിന്നെ തുളസി, പിന്നെ 2 ഗ്ലാസ് വെള്ളം. അപ്പോൾ നമ്മൾ അടുപ്പ് പൊത്തിച്ച് കഴിഞ്ഞ് അപ്പോൾ നമ്മുടെ ചായപാത്രം നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം, അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച 2 ഗ്ലാസ് വെള്ളം ആദ്യം ഒഴിക്കുക. നല്ലോണം ചൂടായിട്ടുണ്ടായിരുന്നു കേട്ടോ. 2 ഗ്ലാസും കൂടി ഒഴിക്കാം കേട്ടോ. ഇതാ കണ്ടില്ലേ, നമ്മുടെ വെള്ളം തിളയ്ക്കാൻ തുടങ്ങി. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ആദ്യം ഇടാം. ഓക്കെ, നമ്മളിത് ആദ്യം ഇട്ടിട്ടുണ്ട്. കണ്ട, ഇപ്പം തന്നെ നല്ലോണം തിളയ്ക്കാൻ തുടങ്ങി. നമ്മളിനി തുളസിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് സെറ്റാവണം. അതാണ് നമ്മുടെ അടുത്ത പ്രോസസ്സിങ്. അതിനുശേഷം അവസാനം നമ്മൾ എന്ത് ചെയ്യും, വെറ്റിലിടും. ഇത് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പം തന്നെ നല്ല മണം വരാൻ തുടങ്ങിയിട്ടാ. ഇനി നമ്മൾ എന്ത് ചെയ്യാം, അടുത്തത് വെറ്റിലയും കൂടി അതിനകത്ത് ഇടാം. ഫുള്ളായിട്ട് ഇടണം കേട്ടോ. ഇത് പൊളിച്ചിട്ടിടരുത്, അങ്ങനെ തന്നെ ഇടണം. ഇതെന്തിനാ അങ്ങനെ വെറ്റില ഇടുന്നതെന്ന് വെച്ചാൽ അതിനകത്ത് വിഷാംശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വെറ്റില എടുത്തോളും. എന്നിട്ട് നമ്മൾ വെറ്റില അങ്ങനെ തന്നെ എടുത്ത് കളയണം. അപ്പോൾ കണ്ട, നല്ല ഗ്രീൻ കളറിൽ സാധനം ഇങ്ങനെ പതഞ്ഞ് വരുന്നുണ്ട്. കണ്ട, അടിപൊളിയില്ല. ഇങ്ങനെ നമ്മൾ 2 ഗ്ലാസ് വെള്ളമല്ല ഒഴിച്ചത്. അപ്പോൾ അത് 1 ഗ്ലാസ്സായി
കുറയണ വരെ നമ്മൾ എന്ത് ചെയ്യണം, ഇത് അടച്ച് വേണം വയ്ക്കാൻ. അങ്ങനെ നല്ലോണം പതഞ്ഞിട്ടുണ്ട് സാധനം. അപ്പോൾ നമ്മളിനി എന്ത് ചെയ്യാന്ന് വെച്ചാൽ നാരങ്ങ കൂടി ഒന്ന് പിഴിഞ്ഞിട്ട്, ഒരു പകുതി നാരങ്ങ മതിയേ, ഞാൻ കാണിച്ചതിൻ്റെ പകുതി മതി. എന്നിട്ട് നമ്മളിത് ഒരു 5 മിനിറ്റ് നമുക്ക് അടച്ച് വെക്കാം. ഇനി നമുക്കിതിലേക്ക് നാരങ്ങ പിഴിഞ്ഞിടാം. നാരങ്ങ കൂടി പിഴിഞ്ഞിട്ട് കഴിഞ്ഞാൽ നമ്മുടെ പ്രോസസ്സിങ് കഴിഞ്ഞ് ഇനി ഒന്ന് കുറച്ചേരം ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാധനം റെഡി. അപ്പം നമ്മൾ സാധനം പുറത്തെടുത്ത് കുറച്ച് തണുപ്പിച്ച്, നമ്മൾ പ്രതീക്ഷിച്ചത് ഒരു ഗ്ലാസ്സെങ്കിലും കിട്ടുമെന്നാണ്, പക്ഷേ അത്രയൊന്നും കിട്ടിയിട്ടില്ല. ഒരു ഗ്ലാസ് മാത്രമേ കിട്ടിയിട്ടേ ഇല്ലൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കുടിച്ച് നോക്കാം. ഓക്കെ, ഇത് കണ്ട ഒരു കലക്ക് വെള്ളം പോലെ ഇരിക്കുന്നതാണ് നമ്മൾ ഉണ്ടാക്കിയ കഷായം. ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഒരു ഗ്ലാസ്സാണ് പ്രതീക്ഷിച്ചത്, പക്ഷേ നല്ലോണം വറ്റി നമുക്കൊരു 1/4 ഗ്ലാസ്സേ കിട്ടിയിട്ടേ ഇല്ല. അപ്പോൾ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. കഷായം എങ്ങനെ ഉണ്ടാവും? അടിപൊളിയായിരിക്കില്ല, ഇറക്കാൻ പറ്റുന്നില്ല. പക്ഷെ അത്രയ്ക്കും ഔഷധ ഗുണമുള്ള സംഭവമാണിത്. അത് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. ഇതിനകത്ത് ടേസ്റ്റ് വരുന്ന തുളസീൻ്റെ ടേസ്റ്റ് നല്ലോണം ഉണ്ട്. പിന്നെ നമ്മുടെ നാരങ്ങ പിഴിഞ്ഞല്ലോ, നാരങ്ങ ടേസ്റ്റ് ഉണ്ട്. പിന്നെ വെറ്റിലേൻ്റെ ചെറിയ ചുവ അതിനകത്ത് വരുന്നുണ്ട്. പക്ഷേ വെളുത്തുള്ളിയും ഇഞ്ചിൻ്റെ ടേസ്റ്റ് പിന്നെ നമ്മുടെ ഇട്ട തുളസി ഇല്ലാണ്ടാക്കിയിട്ടോ. അതുകൊണ്ട് അടിപൊളിയാണ്, ഒരു കിടിലൻ സാധനം തന്നെയാണിത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ ഇതിന് താഴെ നമുക്ക് കമൻറ്റ് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയുമായിട്ട് പിന്നെയും വരും. അതുവരേക്കും എല്ലാവർക്കും ബൈ.